ബേജാറാക്കല്ലേ കോയ, നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇവിടെ ഇതെന്താണ് കമ്മീഷൻ സാറേ? ഇരുമ്പിന്റെ തുമ്പിക്കൈയുള്ള ഈ ആനക്കുട്ടിയും കൊണ്ട് ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന കോയമാരുമായിട്ട് ഈ വഴിയെ? ഇപ്പൊ ഇതുപോലുള്ള ആനക്കുട്ടികൾക്കൊക്കെ പണി കൂടുതലുള്ള കാലമാണെന്നറിയാം. പക്ഷെ അതൊക്കെ ഹൈ റേഞ്ചില് നമ്മള് പാവങ്ങളാ. കോപ്പല്ല കോയ, ഭായ് അലി ഭായ്. കൊണ്ടും കൊടുത്തും അല്ലറ ചില്ലറ കൊള്ളരുതായ്മകളൊക്കെ കാണിച്ചും ഞാൻ ഈ കോഴിക്കോട്ടങ്ങാടിയിൽ കുറെ അങ്ങ് വളർന്നപ്പോ ഈ കാണുന്ന കൂട്ടരൊക്കെ നമുക്കിട്ട പേരാണത്. ഞമ്മന്റെ സർനെയിം അലി ഭായ്. അതുകൊണ്ട് ഇങ്ങനെ കേറി വന്ന് ബേജാറാക്കല്ലേ കോയ, നമ്മളും കോഴിക്കോട്ടങ്ങാടിന്ന്. ഒരുമാതിരി മീശയും പിരിച്ച് മാസ്റ്റർ ഡയലോഗും പറഞ്ഞ് ഹീറോയിസം കാണിക്കാൻ വന്നാലുണ്ടല്ലോ, പിന്നെ കാരപ്പറമ്പിലേക്കല്ല അങ്ങ് പള്ളിപ്പറമ്പിലേക്ക് കെട്ടിയെടുക്കും ഞാൻ. അതിനും ഈ കടലാസ് തന്നെ ധാരാള.